അസ്സലാമു അലൈക്കും. അപ്പം മൂന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊന്നും ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ വീഡിയോ എഡിറ്റിങ് ചെയ്തിട്ടില്ല. പിന്നെ ഹനാന തറാപ്പിക്ക് പോകാനുണ്ട്. രാവിലെ 9:40 ആകുമ്പം അവിടെ എത്തണം. സാധാരണ എപ്പോഴും നമ്മൾ 5 മിനിറ്റ് 10 മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് അവിടെ എത്തൽ. അപ്പം ഇങ്ങനെ നോമ്പായാലെങ്കിലും എനിക്ക് പിന്നെ നേരത്തെ എത്തണം എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ എഡിറ്റിങ്ങിനെയൊന്നും ഇരുന്നില്ല. മോൻ്റെ കാര്യം നടക്കട്ടെ, വീഡിയോ എന്നാൽ പിന്നെയും നമുക്ക് ചെയ്യാം. എൻ്റെ മോൻ ആദ്യം നല്ല രീതിയിൽ ചെയ്തിട്ട് ബാക്കിയുള്ള സമയം കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്നില്ല. അതിനത്ര ഞാൻ കൽപ്പിക്കുന്നുള്ളൂ. അങ്ങനെ അതുകൊണ്ടാണ് ഇന്നലെ നോമ്പിൻ്റെ വിശേഷങ്ങളൊന്നും ഇടാണ്ട്. അപ്പോൾ ഇന്ന് നോമ്പിൻ്റെ വിശേഷങ്ങൾ ഞാൻ ഇടാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനിത് കുഞ്ഞിയപ്പം, നമ്മളിവിടെ കുഞ്ഞപ്പം എന്നാണ് പറയൽ. ചില നാട്ടിൽ ആണപ്പത്തിരി എന്നൊക്കെ പറയുന്ന കേൾക്കാറുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ അത് എന്താണെന്ന് സംഭവം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിലേക്ക് ഞാൻ 1 കപ്പ് പച്ചരി കുതിർത്ത് കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ 1 മീഡിയം സൈസ് ഉള്ളിയിട്ട് 2 സ്പൂണ് പെരുംജീരകം ഇട്ടു. ആവശ്യത്തിനുള്ള ഉപ്പും 1 കപ്പ് വെള്ളവും ഇട്ടിട്ട് ഞാൻ മിക്സ് ചെയ്യും. അപ്പോൾ ഇത് മിക്സിയിൽ ജാറിലിട്ടിട്ട് ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് അരച്ചെടുത്ത്, കൂടുതലൊന്നും അരച്ചെടുക്കണ്ട. അപ്പോഴൊക്കെ ഞാൻ തേങ്ങ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ തേങ്ങ ഇട്ടിട്ടില്ല എന്ന് മനസ്സിലായത്. വെറും മറവിയാണ് എനിക്ക്. തേങ്ങ ഞാൻ അതേ ചിരണ്ടിയിട്ട് ഇതേ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കുകൊണ്ട് ഫീസറിൽ വെക്കലാണ്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കലാണ് ചെയ്യൽ. അപ്പം എന്നിട്ട് അങ്ങനെ ഓർമ്മ വന്നിട്ട് വേഗം തേങ്ങ എടുത്തിട്ട് ഇടുന്നുണ്ട്. ആദ്യം തന്നെ എല്ലാം ഒന്നിച്ചിട്ടിട്ട് ജ്യൂസ് അടിക്കാം, ഇതൊന്ന് അരച്ചെടുക്കാം. പക്ഷേ ഞാനത് മറന്നു പോയതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ഒന്നിച്ച് തന്നെ ചെയ്യുക. അപ്പോൾ 2 കപ്പുകളോ ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഒരുപാടൊന്നും അങ്ങനെ മിക്സത്തിൽ അരക്കണമെന്നൊന്നുമില്ല, കുറച്ച് തരി ഉണ്ടായാലും കുഴപ്പമില്ല. അപ്പം ഞാൻ ഇതൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് പത്തിരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ 3 സ്പൂണ് പത്തിരിപ്പൊടി ഇട്ട് കൊടുത്ത് അപ്പം അത് പിന്നെ കുഴച്ച് നോക്കിയിട്ട് ലൂസാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുത്താൽ മതി. നോക്കിയിട്ട് അങ്ങനെ ചെയ്താൽ മതി. എത്രത്തോളം നിങ്ങൾ അരിയെടുക്കുന്ന അതിനനുസരിച്ചിട്ട് പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്ന കുഞ്ഞപ്പം. ഇത് പണ്ട് കാലത്തൊക്കെ നേർച്ച എന്തെങ്കിലും പ്രത്യേകിച്ചില്ല പരിപാടികൾക്കൊക്കെയാണ് പണ്ടൊക്കെ ഉണ്ടാക്കൽ. ഇപ്പോൾ പിന്നെ എല്ലാവരും എല്ലാ ദിവസവും എല്ലൊക്കെ ഉണ്ടാക്കൽ തുടങ്ങി. അപ്പം നിങ്ങളൊക്കെ ഈ ഇതിന് എന്താണ് പറയുന്നത് അതൊന്ന് കമൻസിലേക്ക് അറിയിക്കാം. പിന്നെ അത് ഞാൻ അടുപ്പത്തൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഫലൂദ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് 1/2 ലിറ്റർ പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ
വേറൊരു പാത്രത്തിലിട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് അത് നല്ലപോലെ ഒന്ന് കലക്കി കൊടുക്കുക. കട്ടയില്ലാതെ അതൊന്ന് കലക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ നല്ല ചൂടുമാണ്. അപ്പോൾ നോമ്പ് സമയത്ത് ഫലൂദൊക്കെ ഒന്ന് നോമ്പുറക്കുമ്പോൾ കുടിച്ചാൽ നല്ലതാണ് അല്ലോ. ഫ്രൂട്ട്സിൽ ഇട്ടാൽ വെറും ഫ്രൂട്ട്സ് മുറിച്ചിട്ട് കഴിഞ്ഞാൽ ഇപ്പം പിന്നെ ആരും അങ്ങനെ എടുത്ത് കഴിക്കാൻ നിൽക്കുന്നില്ല. അപ്പോൾ ഫലൂദൻ്റെ കൂടെ ആകുമ്പോൾ ഫ്രൂട്ട്സും വയറ്റിലെത്തും, പിന്നെ നല്ലൊരു ഡ്രിങ്കും കൂടി ആയല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇത് ഉണ്ടാക്കാൻ കഴിഞ്ഞതാണ്. പിന്നെ കുറച്ച് കയ്യിലില്ല നട്സുകളും എടുത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിയൊന്നും ഇപ്പോൾ ഇവിടെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ബാക്കിയാവില്ല, ആദ്യം എടുത്ത് തിന്നിട്ടുണ്ടാവും. പിന്നെ കുറച്ച് സേമിയ നമുക്കിതിനാവശ്യമാണ്. അപ്പം ഞാൻ 2 സ്പൂണ് സേമിയ എടുത്തിട്ടുണ്ട്. പിന്നെ പാലിലേക്ക് ഇനി 5 സ്പൂണ് പഞ്ചസാരയും കൂടി ഇടുന്നുണ്ട്. നിങ്ങൾ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അത് എന്നിട്ട് നമുക്കിത് കുറുക്കുണ്ടാക്കാൻ വേണ്ടിക്ക് അടുപ്പത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. പാല് നല്ലപോലെ പാസിച്ച് വരണം. ഇപ്പോഴത്തെ അടുപ്പിൽ നമ്മളെ കുഞ്ഞപ്പം അണപ്പത്തിരി എന്നൊക്കെ പലരും പറയുന്ന കേൾക്കാറുണ്ട്. അപ്പോൾ പിന്നെ സേമിയ വറുക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ കുഞ്ഞപ്പത്തിരിൻ്റെ പാത്രം ഇറക്കി വെച്ചിട്ട് ഒരു ട്രൈ ഫാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടപ്പാട് നമ്മൾ ഓരോ പണികളും എടുക്കണമല്ല, എന്നാലേ നമുക്കിത് എല്ലാം സ്പീഡിലായി കിട്ടുമല്ലോ നോമ്പുറക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ട്രൈ ഫാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മളെ നെയ്യ് 2 സ്പൂണ് നെയ്യ് ഒഴിക്കുന്നുണ്ട്. അന്ന് ഞാൻ നെയ്യ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതേപോലെ നിങ്ങൾ പാല് വാങ്ങി പതപ്പിച്ച് പാടെ എടുത്തിട്ട് ഇതേപോലെ നെയ്യ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലില്ല നട്സൊക്കെ ഇതിലിട്ടിട്ട് ഇതൊന്ന് ആദ്യം വറുത്തെടുക്കാമെന്ന് വിചാരിച്ച് ബദാമും മരുന്ന് മുന്തിരിയില്ലേ കറുത്ത അത് മാത്രമാണ് എൻ്റെ കയ്യിലില്ലത്. മറ്റേ പിന്നെ സാധാരണ ഇല്ല മുന്തിരിയും അണ്ടിയൊന്നും എൻ്റെ കയ്യിലില്ല. അതാന്ന് പറഞ്ഞാൽ അതെല്ലാം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സ്ഥാനം ഇവിടെ ഉണ്ടാവില്ല. അതെല്ലാം വീട്ടിൽ നടക്കുന്ന പോലെ എൻ്റെ വീട്ടിൽ നടക്കുന്ന തന്നെയാണ്. നമ്മെല്ലാം ചെറുപ്പത്തിൽ അങ്ങനെ തന്നെ ഉമ്മ വാങ്ങി വെച്ചിട്ട് ആകുമ്പോൾ അത് നല്ല കാണാണ്ട് എടുത്ത് തിന്നു അല്ലേ. അപ്പം അത് നല്ലപോലെ ഒന്ന് വറുക്കുന്നുണ്ട്. അതെന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് ഞാൻ. അത് ആ പിന്നെ നെയ്യിൽ തന്നെ ഞാൻ 2 സ്പൂണ് സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതിൽ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ സേമിയ വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമുക്ക് ഈ പാലിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ അടുപ്പത്ത് നമ്മുടെ കുഞ്ഞുപത്രി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാല് സേമിയ ഇട്ടത് അത് നല്ലപോലെ തിളച്ച് വരണം. അതിനുശേഷം നമ്മൾ കസ്റ്റേർഡ് കലക്കി വെച്ചത് ഒഴിച്ച് കൊടുക്കണം. കസ്റ്റേർഡ് നമ്മൾ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, എന്ന് വെച്ചാൽ അടുക്കി പിടിക്കാനില്ല സാധ്യതയുണ്ട്. തീ കുറക്കണം. തീ കൂട്ടിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പോൾ അടുക്കി പിടിക്കാതെ തന്നെ ഇത് ഇളക്കിയെടുക്കുക. പാല് തിളക്കുന്നതനുസരിച്ചിട്ട് ഇത് കുറുകി കുറുകി വരിക തന്നെ ചെയ്യാൻ. നമ്മൾ ഇതിൽ സേമിയ ഇട്ടിട്ടുണ്ട്, കസ്റ്റേർഡ് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ലോണം വെന്ത് വരുമ്പോഴത്തേക്ക് നല്ലോണം കുറുകി വരും.
അതിൻ്റെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞ് അപ്പോൾ അത് വെന്ത് കഴിഞ്ഞ് ഞാനത് തീ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇറച്ചിക്കറി ഞാൻ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചതുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി തേങ്ങ നമുക്ക് അരച്ചെടുക്കണം കറിയിലേക്ക് ഒഴിക്കാൻ. അപ്പോൾ തേങ്ങ ജ്യൂസിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുറി ഉള്ളിയും ജീരകവും ഇട്ടിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇറച്ചിക്കറിയും തേങ്ങ അരച്ചത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് അടുപ്പിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് തിളച്ച് വന്നാൽ പിന്നെ നമ്മൾ ആവിയിൽ വേവിച്ച കുഞ്ഞിപ്പത്തിരി ഇതിൽ ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് കറിയൊക്കെ നല്ലോണം പിടിച്ച് വന്ന നല്ലൊരു മണമെന്നുണ്ടായാൽ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുഞ്ഞിപ്പത്തിരി ആയിട്ടുണ്ട് കുഞ്ഞപ്പം. അപ്പം ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ. അപ്പം എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പം ഞാൻ കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പം അതിൻ്റെ മസാല ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ ഉണ്ടാക്കുന്ന മസാല തന്നെയാണ്, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ട് ഇട്ടിട്ടില്ല. ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് പിന്നെ കറിവേപ്പിലയെല്ലാം ഇട്ട് പിന്നെ ചിക്കന് ഗ്രേറ്റ് ചെയ്തതും അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ മസാലയൊക്കെ ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾ ഇതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഞാൻ മസാലയ്ക്ക് അത്രമാത്രം ഞാൻ ചെയ്തിട്ടുള്ളൂ. വേറെ ഒന്നും ഞാൻ പ്രത്യേകിച്ചിട്ടൊന്നും മസാലയ്ക്ക് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ വീഡിയോ മസാല ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയും കൂടി എടുത്തു കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് തന്നത്. അപ്പം നമ്മൾ മസാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പിന്നെ അതിൻ്റെ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കോഴിമുട്ടയും ഒരു താറാവിൻ്റെ മുട്ടയും പൊട്ടിയിട്ടുണ്ടായിന്. അപ്പം ഇങ്ങനെ പൊട്ടിയ മുട്ടയിൽ നമ്മളെ വീട്ടാവശ്യത്തിന് ഞാൻ എടുക്കലുണ്ട്. അപ്പോൾ അതില്ലെങ്കിൽ പിന്നെ നല്ല മുട്ട തന്നെ എടുക്കും. നമുക്ക് പീടിയിൽ നിന്ന് മുട്ട വാങ്ങേണ്ട ആവശ്യമില്ല, മുട്ട വാങ്ങലേ ഇല്ല, വാങ്ങിയിട്ടേ ഇല്ല. എപ്പോഴും നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ മുട്ടുണ്ടാവും. അതാണ് നമ്മൾ കോഴിനെ വളർത്തിയാലും താറാവിനെ വളർത്തിയാലും ഇല്ലേ കാണും. ഏക ആവശ്യത്തിന് പോയിട്ട് നമുക്ക് സ്റ്റോർ റൂമിൽ അവിടെ ഇഷ്ടം പോലെ മുട്ടയുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും പിന്നെ ആവശ്യത്തിനില്ല ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അളവൊന്നും ഞാൻ ഇതിൽ പറയുന്നില്ല. സാധാരണ നമ്മൾ റോൾ ഉണ്ടാക്കാനുള്ള ബാറ്ററാണ് ഇത് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് അയച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് മാവ് ആയിക്കിട്ടുണ്ട്. എന്നാലും നമുക്കത് നേര് ദോശയായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ട്രൈ പാന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ തടവി കൊടുത്തിട്ട് ഒരു തവി മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. അപ്പം അത് ഒരു ഭാഗം മാത്രമേ നമ്മളിത് വേവിച്ചെടുക്കുകയുള്ളൂ, മറിച്ചെടുക്കൂല. അതെടുത്തിട്ട് പിന്നെ ഒരു പ്ലേറ്റിൽ ഇടുക. പിന്നെ അടുത്തത് നമ്മൾ ബാറ്ററി ഇങ്ങനെ ഓരോ കയ്യിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചിട്ട് അവിടെ വെച്ചിട്ട് ആ സമയം തന്നെ നമ്മൾ പിന്നെ ഇതിൽ ചിക്കൻ വെച്ചിട്ട് ഇത് റോൾ ചെയ്തിട്ടെടുക്കും. ആ സമയം തന്നെ ഒരു ഇപ്പുറം ഒരടുപ്പിൽ ബാറ്ററി ഒഴിച്ചിട്ട് ദോശ ഉണ്ടാക്കും, ഇപ്പുറത്തുനിന്ന് അത് റോൾ ചെയ്തിട്ടെടുക്കണം ചൂടോടുകൂടി തന്നെ. അപ്പം അത് ഞാൻ സെറ്റാക്കി വെച്ച് അത് മടക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമുക്ക് ദോശയും കൂടി അതുപോലെ എടുത്തിട്ട് ഓരോന്നിങ്ങനെ റോൾ ചെയ്തെടുക്കാം.
ചിക്കൻ റോളെല്ലാം ആക്കി കഴിഞ്ഞാൽ ഇവിടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. അപ്പം ഞാൻ എല്ലാ റോളും ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിൻ്റെ പുറത്ത് മുട്ട മുക്കിയിട്ട് നമുക്ക് ബ്രെഡിൽ ഒന്ന് മുക്കി കൊടുക്കണം. അതിന് വേണ്ടിക്ക് ഞാനൊരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പം അത് നല്ലപോലെ അടിച്ചെടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് റൊട്ടി പൊടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് വെച്ച് ആവശ്യത്തിനനുസരിച്ചിട്ട് ഞാൻ എടുക്കലാണ്. അപ്പം നല്ല നല്ല പൊടിക്കാൻ പിന്നെ ഇതല്ലേ, അതുകൊണ്ട് ഞാനെല്ലാം ഇങ്ങനെ എല്ലാം റെഡിയാക്കി വെക്കലാന്ന് ഓരോന്ന്. അപ്പം അന്നേരം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പാത്രത്തിൽ നിന്ന് എടുത്ത് തട്ടിയിട്ട് പിന്നെ റൊട്ടിപ്പൊടി മുക്കിയിട്ടെടുക്കുക. അങ്ങനെ അതെല്ലാം മുക്കി എടുത്ത് വെച്ചിട്ട് അത് പൊരിക്കുന്നതിന് മുമ്പ് തന്നെ പിന്നെ നേരത്തെ ഒരുപാട് പഴം ഉണ്ട് ഇവിടെ ഇരിക്കുന്നത്. ഇതെങ്ങനെങ്കിലും പിള്ളേരെ വയറ്റിലെത്തിക്കണമല്ലോ, അതുകൊണ്ട് പിന്നെ നേരത്തെ അവർക്ക് ഇങ്ങനെ വാട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ വേഗം കഴിക്കും. ഹനാനും ഇഷ്ടം തന്നെ, ആദ്യക്കെല്ലാം ഇഷ്ടം തന്നെയാണ്. മറ്റ് ഞാൻ വേറെ കായ് പൊരിച്ചൊന്നും ആക്കി കഴിഞ്ഞാൽ അതൊന്നും കഴിക്കില്ല, അവിടെ വെറുതെ ഉണ്ടാക്കിയത്. അപ്പം അതുകൊണ്ട് ഞാൻ കായ് വാട്ടിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ കായ് വാട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെ ചിക്കൻ റോളും ഇട്ടിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചിക്കൻ റോളെല്ലാം ഫ്രൈ ആക്കിയതിന് ശേഷം ഞാൻ ഫലൂദ സെറ്റാക്കാന്ന് വിചാരിച്ചിട്ട് ഫ്രൂട്ട്സൊക്കെ മുറിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിൽ മുന്തിരിയും കറുത്ത മുന്തിരിയും പച്ചമുന്തിരിയും അനാറ് ആപ്പിള് അങ്ങനെ നാല് തരം നല്ല ഫ്രൂട്ട്സാണ് ഞാൻ ഇതിൽ മുറിച്ചെടുത്ത് ഇട്ടത്. അപ്പോൾ കസ്കസും ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഞെട്സ് ഗ്ലാസ്സിലിട്ട് കൊടുത്ത് അതിന് ശേഷം ഒരു സ്പൂണ് കസ്കസ് പൊതിർത്തത് ഇട്ട് കൊടുത്തു. എന്നിട്ട് അനാറ് തൊടിച്ചത് അതും കൂടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ പിടിക്കുമ്പോൾ പിന്നെ ശരിക്കത് ക്യാമറയിൽ പതിയുന്നില്ല എന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ആകെ പണിയെടുത്ത് ഫുള്ള് ക്ഷീണം പിടിച്ച് പിന്നെ അതിലേക്ക് ഞാൻ നമ്മളെ കസ്റ്റാർഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കസ്റ്റാർഡ് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്കാണ് ഞാൻ ഈ ഫ്രൂട്ട്സ് മുറിച്ചിട്ട് കൊടുത്തത്. അതും കൂടി രണ്ട് സ്പൂണോളം ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും നമ്മൾ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഫില്ലിംഗ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ കസ്റ്റാർഡ് വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ കാണുന്നത് ഫലൂദ സെറ്റാക്കുന്നതൊന്നും ക്യാമറയിൽ ശരിക്കും പതിഞ്ഞിട്ടില്ല എന്ന്, സോറി, അതെല്ലാവരും ക്ഷമിക്കുക. പിന്നെ അപ്പോൾ ഞാനിതൊക്കെ എന്താ നമ്മളെ ചിക്കൻ റോളും കായ് വാട്ടിയതും പിന്നെ ഫലൂദയും പിന്നെ ബത്ത ജ്യൂസും അടിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ കസ്കസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നമ്മളെ നോമ്പ് തുറ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അസ്സലാമു അലൈക്കും.